അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് തന്തൂരി ചിക്കനാണ്. ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ മറക്കാതെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ലെഗ് പീസാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതൊക്കെ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കാം. അതിന് നല്ലോണം മിക്സാക്കി കൊടുക്കാം. പിന്നെ ഞാനിത് കുറച്ച് റെഡ് ഫുഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ ആയിട്ടുണ്ട്. ചട്ടിക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലെഗ് പീസ് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് സൈഡും വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു ചാർക്കോൾ കത്തിച്ചിട്ട് അതിൻ്റെ സ്മോക്കി ഫ്ലേവർ ഒന്ന് കൊടുക്കാം. ഇതിക്ക് അത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചാർക്കോൾ കത്തിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വെക്കാം. അപ്പം നമ്മൾ ഈസി ആയിട്ടുള്ള തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.